Namaskaram, JB Junction Lake Swagadam. Parivirta Jeeva the Yadartingale Murchigarana Abinath in the Megavine Angigar and Nedia, Uri Maha Kalagarneana, JB Junction Adidiai Kundavirandu. All recommend the cinema lude, Megachanadande, Patam Karastamakia, Namalokayer Ishtapurana, Namalasundam Indrans. Indrans Namak, Hardamai, JB Junction Devi Lake Swagadanji. Indrans and Abinea Megavande, Jury Angle, Onadangam, stop the ride. The Chirikan. You make a parody on that, and the boy is real. Manfil Tony Lamportu, another Ria Matilla. Asinavilude. I had a warm little crotch matra in a Kalakali loop. What warm my young general? Knock it. Sangara on the month. Indrans and Yang Kurakala did the JB Junction Lay, Varaman the Agri. Then some Kanda Sami Island, the Chapulin Sorna. What an answer, or Alpongudi. Alpongudi is the award of India. Alasa, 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 Ajayan, Paray Kootayarana, Ambala Paattu. Ama Ajayan, Ingana Pilikkimpul, Ajayan Rattula Songdhiri Machi, Jnana Illa, Jnana Parivadi Killa. Yennaka Jnana Ajayan Rattula Parayitundu. Enda Ulli Lendo Oru Pedi. Pinna Jnana Dairiyan Samparishi. Adu Pattula, Anganayana Kalyana Sarathashom, Jnana Rediyanu Parayitundu. Rediyanu Parayitundu, Enikki Ariyayarundu, Indran Seda Oru Muhurathani Vendi Kaathirikkiyayarundu. Yaa Maathrala, Matchimil, Nok. Yaan Jooliyayathirutha Saabanathirinu Riyatri, Vandi Odichi Veetlake Poombo. JB Junction episode YouTube ilin nam kaitet. Alas cinema illa episode nung kaitkan dawri sheila karan. Aba anganya pohonda samengal le jana alwici chunter. Endo anda ana Indrans setan JB Junction le varatu. Engil adu nalleru combination ayri kolo. Ippo Indrans setan JB Junction le tumbo. Adine nyani muru karanam avunnu alengiru uru pachathalam avunnu. Pinne e cinema aalurukum uru karanam avunnu. Jollywood movies and the banner or Karna Mounu Narimbo, Valare Valley Santoshunda. Pine Indrans Setan in a state award, Namada Cultural Minister Etandi, Prakavina Samithan, and Vitlai. Yanu Wangrama Sandosham, Miniki Loth, and Sambuchi, two million Karium, Latri, the Wangra Sandosham, Madura Arimlika, then the phone link in Nilandra, my cordial Vilmu. Yamali Sandoshatlai. Pine Adantan Sambuchi. I think there's a lot of carry on Indrans Setan or Yan Indrans Setan or Yan Indrans Setan Dalar and Chitizan. As some boom, any given it, Indrans Setan and Nunupari. Adrika than the Samidagan, and Rubache, Adam Barnabule, E. Samstana Behuma, the Kitit Vanam, JB Junction, Varanaman, Evadio Aro, Tinivar, it's one done. Either where it then say, E. JB Junction, Adidia, Varadir. Endure Utul in the Makan in another. Adrissi Sakti Lavio, Edavatar. The Samstar of Huma, the one to Madi. I don't know, Yoga, Nadi to a man. Yoga, the three of Galam, Indran Stadigano. Then there is Indran say, I'll add it to the Kerala Garno. Vilash and Ail Karako, Yeriko, what two it's in the Yerichi. You let him Korchuarako, Ulinakoki. You'll put them in a Murim booty to Aranga, wife in the phone and gritty. A phone on the one that I'm going to one on the Koparani. Other land, the Taco, the Taravin, wouldn't do putty wasn't out. Pinning a Kirichi phone, Matta, wife in the phone at Kamaya. I'm going to come back to the other Yelangi. I did a good under the Gail Karakwanu. Me, I don't soon get to Pranta Iboyo. You're not going to get children. Correct part of it, Murizaka, where Molly carry a gang and a tornary. And then Arkus and the Shodagan and the Garanchale, Uribachea, they had the two Pradana put a Parisian cinema Lundai, a Langaladi Parisian Lundai. After every cinema could indirect Sandalana, not a Villu Rangigaram. Wangi kudu kan abilashan na beti the abilashan na jiwatane beli uru nariyekalana. Enikon Indrans ne
ഈ അവാർഡൊക്കെ മുമ്പേ കിട്ടേണ്ടിയിരുന്നതാണ് എന്ന് പറയുന്ന പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ നോക്കി. പക്ഷെ എല്ലാ പ്രാവശ്യവും അതിന്റെ മുകളിലുള്ള സിനിമകൾ വരുമല്ലോ സാർ. ഇപ്പൊ എനിക്ക് തോന്നണു അത്രയ്ക്ക് അങ്ങനെ വേറെ വലിയ സിനിമകളൊന്നും ഉണ്ടായിക്കാണില്ല. എന്തായാലും നല്ല ഒന്നിനല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ചില സമയത്ത് നമ്മുടെ ഭാഗ്യത്തിന് വലിയ മത്സരം ഉണ്ടാവില്ല. ഒരുപക്ഷെ ഇന്ദ്രൻസിന് കിട്ടും അവാർഡ് കിട്ടിയേക്കുമെന്ന് പറയാൻ വേണ്ടി നിമിത്തമായ മറ്റു ചില സിനിമകളുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് തന്നെ ഈ അവാർഡിന്റെ സമയത്ത് തന്നെ ഒരു സിനിമയെ മുൻനിർത്തി ഇതുപോലുള്ള സംസാരമുണ്ടായിരുന്നു. നോക്കട്ടെ, ഈ സിനിമയുടെ സമയത്തും ഇന്ദ്രൻസ് പലരും പറഞ്ഞു ഒരു സംസ്ഥാന അവാർഡ് ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്, വേണമെങ്കിൽ ഇന്ദ്രൻസിന്റെ ചുമലിൽ വന്ന് വേണമെങ്കിൽ അത് നിൽക്കാം. പ്രതീക്ഷകളുണ്ടായിരുന്നോ? എല്ലാരും കൂടെ എന്നെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ പ്രതീക്ഷിപ്പിച്ചു എല്ലാരും. ഞാൻ ആ മാടായിപ്പാറ ഒരു പാതി എന്ന് പറഞ്ഞ പടം നടക്കുമ്പോഴത്തേക്കും എല്ലാം ചാനലിന്ന് പിന്നെ ഫോട്ടോ സുഹൃത്തുക്കൾ എല്ലാരും വിളിച്ചു എവിടെയുണ്ട് എവിടെയുണ്ട് കൂടി കൊണ്ടുവരാം. മണ്ടറത്തുരുത്ത് മാത്രമല്ല പാതിയും വരുന്നുണ്ട്. അങ്ങനെ ഒരു രണ്ടു മൂന്ന് സിനിമകള് അങ്ങ് മാറ്റി പ്രതിഷ്ഠിച്ചു. ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ഇന്ദ്രൻസ് അല്ല പിന്നീട് ഈ സിനിമകളിലൂടെ ഉരുത്തിരിഞ്ഞത്. പ്രായമായിരുന്നാ തോന്നുന്നത്. ഇപ്പോഴാ പ്രായമായത്. പിള്ളേര് കളിയായിരുന്നു, കളിച്ചു നടക്കുമായിരുന്നു, കളിച്ചു നടക്കായിരുന്നു. പക്ഷെ ഇന്ദ്രൻസിന്റെ പ്രായം ആർക്കും അറിയില്ല. അപ്പൊ ഞാൻ ഒരാള് പറഞ്ഞു ഇന്ദ്രൻസിന്റെ പിന്നെ മോനൊക്കെ കല്യാണം കഴിച്ചിരിക്കണം എന്ന് പറഞ്ഞപ്പോ ഞെട്ടി. ഇതെങ്ങനെ ഒത്തുന്നു? ഇതെങ്ങനെ സംഭവിച്ചു? ഇതെങ്ങനെ സംഭവിച്ചു? ഇതാ വരട്ടെ പ്രായത്തെ കുറിച്ച് ഒരാൾ പറയാൻ വേണ്ടിട്ട്. വലിയ സന്തോഷം ഉണ്ടെന്നാ ഈ സപ്തതി വേളയിലെങ്കിലും ആദരിക്കപ്പെട്ടത്. എനിക്കറിയാം അവിടെ നിന്ന് ഇപ്പൊ ഒരു ചിരി വരുമെന്നുള്ള കാര്യം. ഈ മനുഷ്യൻ ഇപ്പോഴും വിചാരിക്കുന്നത് എന്നെ മമ്മൂക്കെ പോലെ ചെറുപ്പം എന്നാണ്. എന്നെ അണ്ണാന്നാ വിളിക്കുന്നു. എനിക്ക് ചേട്ടനുമായിട്ടുള്ള പരിചയം ഈ മാധ്യമക്കാർക്കൊന്നും അറിഞ്ഞുകൂടാത്തോണ്ടായിരിക്കും. അവർ നമ്മളെ തമ്മിൽ കലഹിക്കാൻ പല വഴികളും നോക്കിയിട്ടുണ്ട്. എന്നോട് ചോദിച്ചിട്ടുണ്ട് ഈ സ്വഭാവ നടനും നല്ല നടനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. അത് നമ്മുടെ ഇരിപ്പോശം വെച്ച് നമുക്കറിയാം. നമ്മൾ എത്ര രാപകൽ കഷ്ടപ്പെട്ടിട്ടാണ് ഈ സ്വഭാവ നടനും ഈ നല്ല നടനും സംഘടിപ്പിച്ചെടുത്തതെന്നുള്ളതിൻ്റെ പിന്നെ അതിൻ്റെ ഗുട്ടൻസ് ഒന്നും ഈ മാധ്യമക്കാരോട് നമ്മളിപ്പോൾ പങ്കുവയ്ക്കുന്നില്ല. എന്നിരുന്നാലും എനിക്ക് ഈ നല്ല നടനോട് എനിക്ക് ചോദിക്കാൻ ഒരു ചോദ്യമുണ്ട്. വളരെ സത്യസന്ധനാണെന്നാണല്ലോ നാട്ടുകാരുടെ ഒരു വിചാരം. കൂടെ അഭിനയിച്ച ഏതെങ്കിലും നടിമാരോട് പ്രണയം തോന്നിയിട്ടുണ്ടോ? എങ്കിൽ അതാരായിരിക്കും? ഭീമനായിട്ട് അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, ശരീരം വഴങ്ങുന്നില്ല. കർണനായിട്ട് അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്. അതുപോലെ പ്രണയം സാഫല്യമായില്ലെങ്കിലും അങ്ങനെ പ്രണയിക്കാൻ തോന്നിയ ഒരു നടിയുടെ പേരൊന്ന് പറഞ്ഞാൽ കൊള്ളാം. ഒരാളുടെ പറഞ്ഞു സത്യസന്ധമായിട്ട് പറയണം. ഇന്ദ്രൻസ് അലൻ സിറിനോട് പറഞ്ഞിട്ടുണ്ട് ഇന്ദ്രൻസിനെ ഇവിടെ ഇരുത്തി ഒരിക്കലും കള്ളം പറയിപ്പിക്കരുത് എന്ന്. സത്യമേ പറയിപ്പിക്കാവുള്ളൂ. ഇന്ദ്രൻസിന് സത്യം പറയാനുള്ള ധൈര്യം കൊടുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനല്ലാതെ പറയാൻ പറ്റില്ല. അങ്ങനെ കുഴപ്പിക്കാൻ പറയണതാ. എന്നിട്ട് അവസാനം ഒരു വാക്കോട് പറഞ്ഞേട്ടാ, ഒരാളെ ആരും പറഞ്ഞു തോന്നിയിരുന്നു കൊറേ ഉള്ളതുപോലെ. ഉറപ്പല്ലേ? അങ്ങനെ തോന്നാൻ വേണ്ടി പറയണതാ. ആരായിരിക്കും ആ ഭാഗ്യവതി? അങ്ങനെ പറയാൻ പറ്റണല്ലോ. ഒരുപാട് പേരെടുത്ത് അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാണാൻ കൊള്ളാവുന്ന എല്ലായിടത്തും തോന്നിയിട്ടുണ്ട്. കാരണം അവരറിയുന്നില്ലല്ലോ. പക്ഷെ നമുക്ക് ഈ വേളയിൽ ഇപ്പൊ ഉദാഹരണം പറഞ്ഞ ഈ പുരസ്കാര നിറവിലൊക്കെ ഇന്ദ്രൻസ് ഇപ്പോഴൊക്കെ നമുക്ക് ഓരോ നാഴികളില്ല. ഉദാഹരണം പറഞ്ഞാല് വിവാഹം കഴിച്ച് സെറ്റിലായി കഴിഞ്ഞ് പിള്ളേരെ കൊണ്ടായി കഴിഞ്ഞാൽ പഴയ പ്രണയത്തെ കുറിച്ച് പറഞ്ഞതിന് കുഴപ്പമില്ല. മറിച്ച് കല്യാണമൊക്കെ ആലോചിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പഴയ പ്രണയത്തെ കുറിച്ച് പറഞ്ഞാൽ സംഭവം പ്രശ്നമാവും. ഓരോ ഘട്ടത്തിൽ ഓരോന്നിനെ കുറിച്ച് പറയാം. ഇപ്പോൾ സംസ്ഥാന മികച്ച നടന്റെ അവാർഡെല്ലാം കിട്ടി നേരത്തെ ഇന്ദ്രൻസ് പറഞ്ഞ പോലെ പ്രായവുമായി പക്വതയായി ഇരുപ്പുവശമായി ഇപ്പോൾ ഇനിയാളോട് എനിക്ക് പ്രണയമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിനൊരു കുഴപ്പമില്ല. ഇതാണോ ഇനിയാണ് കുഴപ്പം? നേരത്തെ ആണെങ്കിൽ കുഴപ്പമില്ല, ഇനിയാണ് കുഴപ്പം. ഇനി ചെയ്യണതെല്ലാം കുഴപ്പം ദോഷമായിട്ട് വരാറ്. ഈ മോഹങ്ങളെല്ലാം മനസ്സിൽ വെച്ചിങ്ങനെ മുന്നോട്ട് പോകും. അല്ല അതെല്ലാം പോയി. ഞാൻ പോയോ? അല്ല പണ്ടത്തെ കാര്യം പറഞ്ഞതാ. പണ്ടത്തെ കാര്യം പണ്ടൊക്കെ നമുക്ക് അങ്ങനെ ഉണങ്ങി ചുരുണ്ടിരിക്കുമല്ലേ. ഒരു കല്യാണം അന്വേഷിച്ച പെണ്ണും കിട്ടത്തില്ല. അങ്ങനെയൊക്കെ ഉള്ള ഒരു നമ്മ കണ്ണാടി നോക്കാൻ തന്നെ ഇച്ച് എന്തോന്നിത് എന്ന് തോന്നുന്ന ഒരു സമയത്ത് നമുക്ക് അങ്ങനെ സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കാണുമ്പോഴത്തേക്ക് ഒരു പ്രണയം തോന്നും. പക്ഷെ അവരറിയുന്നില്ലല്ലോ. ഏത് നടിയെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇന്ദ്രൻസ് എന്നുള്ള നടൻ ജിമ്മിൽ പോയി ചെറിയ പിന്നെ കടല മുളച്ചത് കഴിച്ചുകൊണ്ടിരുന്നത്? അതങ്ങനെ സാറിനെ കണ്ടിട്ട്.
മാത്രമല്ല ഇന്ദ്രൻസിനേക്കാളും ഭാരമുള്ള ഒരു വെയിറ്റ് എടുത്ത് ഇന്ദ്രൻസ് പൊക്കുകയും ഇന്ദ്രൻസിനെ അന്നോടെ ആ ജിമ്മിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ആ കഥ വല്ലതും പിള്ളേർക്ക് അറിയോ? ഈ ഇന്ദ്രൻസ് ജിമ്മിൽ പോയി ജിംനേഷ്യത്തിൽ പോയി സിക്സ് പാക്ക് ആക്കാൻ വേണ്ടി ശ്രമിച്ച കാര്യം. പക്ഷെ അത് ചെയ്തിരുന്നെങ്കിൽ മണ്ടത്തരമാകുമായിരുന്നല്ലേ? ഭയങ്കര കുഴപ്പമായി. ആ എനിക്ക് പടവും ഉണ്ടാവില്ല, ഗുണ്ടകളെ പോലെ അവിടെ എത്തൂല, ഇവിടെ എത്തില്ല. ഇടയ്ക്ക് അങ്ങ് കുടുങ്ങി പോയനെ. പക്ഷെ ഒരുപാട് പയറും ചെറുപയറും ഒക്കെ കഴിച്ചോ? എന്താണ് കടല കൊറേ മറ്റേ കടല വെള്ളത്തിലിട്ട് കുതിർത്തത് അങ്ങനെയൊക്കെ കൊറേ തിന്നിട്ടുണ്ട്. ഇതൊക്കെ പിടിച്ച് പൊക്കിയും മറ്റേ മസിലൊക്കെ നോക്കി കുറച്ച് കാരണം കൊറേ നാളായി. കൂടെയുള്ള അനിയനെയൊക്കെ തന്നെ ഗുസ്തിക്ക് ഇറക്കണുണ്ട് ആശയം. അപ്പൊ എന്റെ ഒരു ടീച്ചറുണ്ട്, ലീലാമ്മ ടീച്ചർ, ടീച്ചറുടെ മോനും ഞാൻ ഒരുമിച്ചാണ്. അവനും ഇവിടെ കൈയൊക്കെ പെരുകാൻ തുടങ്ങി, എന്നെ മാത്രം ആശ കൈ ഇങ്ങനെ വൈ ഇങ്ങനെ വൈ അങ്ങനെയൊക്കെ നിർത്തി ഫ്രീ ആയിട്ട് മാത്രം ചെയ്താൽ മതി എന്ന് പറയും. അപ്പം ആശാൻ വെളുപ്പിനെ വന്ന് എക്സസൈസ് ചെയ്ത് പോവും, പിന്നെ നമ്മളൊക്കെ പോകാൻ നേരത്തേക്ക് വരത്തുള്ളൂ. അപ്പൊ ഒരു ദിവസം ആശാൻ വരുന്നതിന് മുമ്പേ പോയി ഞാൻ ഒന്ന് എല്ലാം എടുത്തു നോക്കി. അങ്ങനെ ചെയ്യുമായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമായിരുന്നു. ഒരു ദിവസം എങ്ങനെ എഴുന്നേറ്റ് വന്നു, എന്റെ ദൈവമേ ഇന്ദ്രൻസ് ഒടിഞ്ഞു പോകാതെ ഇവിടെ വന്നിരുന്നു. കാണിച്ചുതരമാണ്, വരട്ടെ. മാനത്തെ കൊട്ടാരം, ഇന്ദ്രൻസിന്റെ യഥാർത്ഥ രൂപം ഇവിടെയാണ്. പക്ഷെ വലിയ വ്യത്യാസമൊന്നും ഇപ്പോഴും ഇല്ല കേട്ടോ. ഇത്തിരി പക്ഷെ കഴുത്തിന്റെ നീളമൊക്കെ കുറച്ച് കുറഞ്ഞോ? കുറഞ്ഞതല്ല, പക്ഷെ അവിടെ ഇവിടെയൊക്കെ ഇത്തിരി ചത വന്നപ്പോഴത്തേക്കും അങ്ങനെ ആയിപ്പോയി. അന്ന് കുറച്ചുകൂടി നീളം കൂടുതലായിരുന്നു. കഴുത്ത് ഇങ്ങനെ കുറച്ച് നീളം കൂടുന്നു. ഇവിടെ ഷോളറൊന്നും ഇത്ര ഇങ്ങനെ ഇല്ലായിരുന്നു. ഇങ്ങനെ കഴുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് പോകുമായിരുന്നു. ഇതിപ്പോ ഇത്തിരി കൂടെ ഇങ്ങനെ ആയില്ലേ? ഇപ്പൊ കുറച്ചുകൂടെ വിരിവൊക്കെ വന്നില്ലേ? പക്ഷെ ഇതിൽ അസൂയ പൂണ്ട ആൾക്കാരുണ്ട് ഇന്ദ്രൻസ്. എപ്പോ കാണുമ്പോഴും എനിക്ക് ചോദിക്കണമെന്ന് തോന്നിയ ഒരു ചോദ്യമുണ്ട്. കാരണം കൊടക്കമ്പി എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം ചെയ്തിട്ട് ഏകദേശം 10-23 വർഷമായി. അന്നുണ്ടായിരുന്ന അതേ ബോഡിയാണ് ഇപ്പോഴും ഏറ്റനുള്ളത്. അപ്പം ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട് നമ്മുടെ ഓരോ നടന്മാരുടെ കൂടെയും അവരുടെ ട്രെയിനിങ് അവരെ ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ കൂടെ നടക്കുന്നത്. ഒരുപാട് ശ്രമിച്ചിട്ടാണ് അവർ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ 10-23 വർഷമായിട്ടും എങ്ങനെയാണ് ചേട്ടൻ ഇങ്ങനെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എനിക്ക് ഒന്ന് പറഞ്ഞു തരുമോ? അതാണ് എനിക്ക് ചേട്ടനോടുള്ള ചോദ്യം. പട്ടിണിയുടെ നോപ്പാട് വരും എന്നെയൊക്കെ അനുകരിച്ചാൽ. പക്ഷേ ഇതിങ്ങനെ ഇതേ ഇരു കാൽ നൂറ്റാണ്ടായിട്ട് ഇന്ദ്രൻസിന് ഒരു ഭാവവും ഒരു വ്യത്യാസവുമില്ല. അതുകൊണ്ടാണ് ഇന്ദ്രൻസ് ഈ പറഞ്ഞ പോലെ പ്രായമായി. ഇപ്പം മറ്റേ നമ്മുടെ അലസ്യം വന്നില്ല, സപ്തതി ആഘോഷിക്കുന്ന ഇന്ദ്രൻസ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയെങ്കിൽ പോലും, അത്ര എത്തിയിട്ടില്ലെങ്കിൽ പോലും പക്ഷേ ആ ഫിഗറിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ഇതാ സിനിമാ രംഗത്തുള്ള പലരും അസൂയോടെ കണ്ടിരിക്കുന്നത് എങ്ങനെയാണ് ഈ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന്. പ്രത്യേകിച്ച് അങ്ങനെ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ലല്ലോ ഇന്ദ്രൻസ്. ചെറിയ അന്ന് ആശാൻ പഠിപ്പിച്ച വെയിറ്റ് ഒഴിച്ച് ബാക്കി പഠിപ്പിച്ചല്ലോ, അതൊക്കെ ചെയ്യുന്നുണ്ട്. മറ്റേ യോഗ മറ്റു പരിപാടികൾ ഇങ്ങനെയൊക്കെ ഉള്ള അത്ര കുഞ്ഞായിട്ട് ഒരിത്തിരി മാത്രം. ഷൂട്ടിങ്ങിന് പോകുമ്പോ സൗകര്യ, വെളുപ്പിന് എന്തായാലും ഒരു ചിട്ടയോടെ ഉണരും, എന്തെങ്കിലും ചെയ്യാൻ പറ്റും, നടക്കുകയൊക്കെ ചെയ്യോ അതിനകത്ത്? എല്ലാം ഇച്ചിരി ഒന്ന് ഇരുന്ന് കഴിക്കുക അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. നടക്കുന്നതിന് പകരമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. ഈ കൊടക്കമ്പി കൊടക്കമ്പി ഇപ്പൊ സീമാജി നായർ വിളിച്ചു, പക്ഷെ അങ്ങനെ ഒരുപാട് പേരെ വിളിച്ചുകൊണ്ടിരുന്നു എനിക്ക്. ആ അതൊക്കെ ഒരുപക്ഷെ ഒരു ക്യാരക്ടറുമായി ബന്ധപ്പെട്ടതാണ്, ഒരു നടന് അതിന് അംഗീകാരം എന്ന കാരണം വെച്ചാൽ വേറൊന്നുമില്ല. അതിനകത്ത് ഒരു ആ കഥാപാത്രം ആൾക്കാരുടെ മനസ്സിലേക്ക് കയറി എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. അതിനെ പല രൂപത്തിൽ കാണാൻ വേണേല് ഓ അങ്ങനെയൊക്കെ വിളിക്കാൻ പാടണമെന്ന് ചോദിക്കാം. പക്ഷെ സിനിമ എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ചേരുവകളെല്ലാം ചേരുന്ന അതിലൊന്നും ഇന്ദ്രൻസിന് വിഷമമൊന്നുമില്ലല്ലോ. ഇപ്പോഴില്ല, എപ്പോഴില്ല. തുടങ്ങിയ സമയത്തൊക്കെ ഇച്ചിരി സങ്കടം തോന്നുന്നു. ചിലപ്പോൾ ശരി സങ്കടം നോക്കട്ടെ, തന്നെ നോക്കട്ടെ, പിടിച്ചു മേടിച്ചതാ പറഞ്ഞു മേടിച്ച. ഇതൊക്കെ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ അവര് ചെയ്തു വെച്ചിരുന്നതാ. ഈ സ്ക്രിപ്റ്റിന്റെ ആളെ നമ്മൾ കൊണ്ടുവരണം ഇവിടെ. എന്താ കാരണം വെച്ചാല് എത്രയോ കാലമായിട്ട് ഈ ഇന്ദ്രൻസിനെ കൊടക്കമ്പി വരുന്നുണ്ട്, കൊടക്കമ്പി വരും, പിന്നീട് പല സിനിമകളിലും കൊടക്കമ്പി എന്ന് വിളിച്ചു. അങ്ങനെ പറയാൻ തുടങ്ങി. അവനല്ലേ ആ കൊടക്കമ്പിയോ അങ്ങനെ പറയും. ആ കക്ഷിയെ നമുക്ക് കണ്ടെത്തേണ്ട സമയമായിട്ടുണ്ട്. ഏത് വിദ്വാനാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്? വരട്ടെ. എല്ലാവരും അവാർഡിനെ കുറിച്ചും വസ്ത്രാലങ്കാരത്തിനെ കുറിച്ചും അഭിനയത്തിനെ കുറിച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതെനിക്കറിയാം, പലരും ചോദിക്കുന്നുണ്ട്, ഇന്ന് അതിന് മറുപടിയും പറയുന്നുണ്ട്. പക്ഷെ ഇവർക്കൊന്നും അതൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഇന്ദ്രനോട് ഒരു മാപ്പ് ചോദിക്കാനുണ്ട്.
കാരണം അനിയംബാവ ചേട്ടൻബാവ എന്ന ചിത്രത്തിലാണ് ഇന്ദ്രൻസ് ആദ്യമായിട്ട് ഞങ്ങൾ എഴുതിയ ഒരു തിരക്കഥയിൽ അഭിനയിക്കുന്നത്. അതിലാണ് ഇന്ദ്രൻസിന് കൊടക്കമ്പി എന്നുള്ള പേര് വന്നത്. ഇപ്പോൾ ആ പേര് ചെറുതായിട്ട് എവിടെയോ ഇന്ദ്രന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് ഞാൻ ഒരു ഇന്ദ്രൻ്റെ ഏതോ ഒരു ബൈറ്റിൽ ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓ, ഇത്രയും കാലത്തിന് ശേഷം ഒരു കാൽനൂറ്റാണ്ടായിട്ടില്ലേ, രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞിരിക്കണു, രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞ ശേഷം ആ സിനിമയുടെ ആ സ്ക്രിപ്റ്റിലെ ആ ഡയലോഗ് കൊണ്ട് എന്തെങ്കിലും വിഷമം ഉണ്ടോ? ഇല്ല ഇല്ല. അയ്യോ, അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പൊ ഇവിടെ ഇതുവരെ എത്തിയത്. ആ അതെ, അപ്പൊ വിഷമം ഉണ്ടെന്നുള്ള തെറ്റിദ്ധാരണ മൂപ്പർക്കുണ്ട്. ആ സാറിനെ അങ്ങനെ വിചാരിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു അപ്പൊ മാപ്പിന്റെ പ്രസക്തി ഇല്ല. എന്തോന്ന്, ഒരു മാപ്പ് വേണ്ട. അതെ, നല്ലതല്ലേ. അങ്ങനെയുള്ള ഡയലോഗുകളും മറ്റേ ഇതൊക്കെയാണ് ഒരുപക്ഷെ ഒരു നടനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതെ അതെ. ആദ്യം ഞാൻ പറഞ്ഞ വിഷമം എന്ന് പറഞ്ഞപ്പോ തുടക്കത്തിൽ ഇത് കഴിഞ്ഞിട്ടേ നമ്മള് ആദ്യം രണ്ടുമൂന്ന് പടമൊക്കെ ഓടുമ്പോ ഇല്ലാത്തൊരു ഗമയൊക്കെ വരുമല്ലോ. അങ്ങനെ എവിടെയോ ഞാൻ ഇത്തിരി നന്നായിട്ട് നല്ല നിറമുള്ള ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ ചെന്ന് നിൽക്കും. അപ്പൊ എന്നെ കാണുന്നുണ്ടോന്നൊക്കെ ഒരു തോന്നൽ അന്നത്തെ മനസ്സിൽ തോന്നുമല്ലോ. അപ്പോഴാണ് എവിടെ നിന്നെങ്കിലും പുറയിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വിളി കൊടക്കമ്പി. അതെല്ലാരും കേൾക്കൂലേ. പിന്നെ അങ്ങ് വേറെ പോ, നമ്മളെ അറിയാതെ വേർത്തിട്ടേ നാണം തോന്നി. അപ്പോഴേ വിഷമം തോന്നിയിട്ടുള്ളൂ. ഇത് ഒരു പക്ഷേ ആ ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി ആരാ വരുന്നത് നമുക്ക് നോക്കാം. ഞാൻ കുട്ടിയായിരുന്നപ്പോഴേ ഞാൻ വന്ന് പറയൂലേ, എന്റെ ഫ്രണ്ട്സ് അച്ഛനെ നത്തലി എന്ന് കൊടക്കൊമ്പി എന്നൊക്കെ വിളിക്കും എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചൊക്കെ ഞാൻ വന്ന് അച്ഛനടുത്ത് പറഞ്ഞിട്ടില്ലേ. അത് ഞാൻ അച്ഛനോട് പറയുമ്പോ അച്ഛന് വിഷമം തോന്നിയിട്ടുണ്ടോ? അയ്യോ, അവളെ കളിയാക്കുന്നു എന്ന് പറഞ്ഞിട്ട്. മോളാണ് കേട്ടാ. ഞാൻ അവളടുത്ത് തന്നെ പറഞ്ഞു മോള് വിഷമിക്കുന്നതിന് അത് അച്ഛന്റെ കഥാപാത്രത്തിന്റെ പേരല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ സമാധാനപ്പെടുത്തിയിട്ടേ ഉള്ളു. പക്ഷെ എങ്കിലും ഉള്ളിലൊരു ചെറിയൊരു വിഷമം ഇടയ്ക്ക് ഉണ്ടാവും. ഇല്ല, ഇപ്പോഴില്ല. ഇപ്പോഴില്ല. അന്നൊക്കെ അവളടുത്ത് പറഞ്ഞെങ്കിലും എനിക്കും വിഷമം തോന്നിയിട്ടുണ്ട്. മോളെ വിഷമിപ്പിക്കാതിരിക്കാൻ, കുഞ്ഞല്ലേ. ഞാൻ അയാളുടെ അച്ഛനും ഒന്നും പറയുന്നില്ലല്ലോ. പിന്നെ എന്റെ അച്ഛൻ എന്തിനു പറയുന്നൊക്കെ ഇവളൊന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ അത് ക്യാരക്ടറിന്റെ പേരല്ലേ, അത് നല്ലതല്ലേ, മോള് വിഷമിക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്ദ്രൻസ് പലപ്പോഴും പലപ്പോഴല്ല എല്ലാ കാലഘട്ടത്തിലും മലയാള സിനിമയിൽ കോമഡി ഉണ്ടാക്കാൻ വേണ്ടി ചില്ലറപ്പാടല്ല, വലിയ സാഹസമാണ്. പ്രത്യേകിച്ച് ഒരു വ്യക്തിയുടെ രൂപം, ഭാവം, അഭിനയത്തിന്റെ രീതികൾ, മറ്റു കാര്യങ്ങൾ, ഡയലോഗ്, രണ്ടറി, അങ്ങനെയുള്ള പല പരിപാടികൾ വെച്ചിട്ടാണ് ഇന്ദ്രൻസിന്റെ ഒരു പക്ഷേ രൂപവും ഭാവവും ഒക്കെ കൂടി. ആ ശബ്ദം എവിടുന്ന വരുന്നത് പലർക്കും ഒരു അത്ഭുതം ഉണ്ടായിരുന്നു. അന്ന് ഓടക്കുഴൽ പോലെ ഇരിക്കുമല്ലേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വരും. ഇപ്പൊ ഇത്തിരി ബുദ്ധിമുട്ടിയാലൊക്കെ വരുള്ളൂ. അങ്ങനെ മാറിപ്പോയി. വരട്ടെ വരട്ടെ. ഒരുപാട് സിനിമയിൽ ഇന്ദ്രൻസിന്റെ ശരീര പ്രകൃതി വെച്ചിട്ടുള്ള സീനുകൾ ഉണ്ടാക്കി. അന്ന് ഈ ശരീരപ്രകൃതി മാറരുത് എന്നുള്ളതായിരിക്കും പ്രാർത്ഥിക്കുന്നത്. പിന്നീട് അത് മാറല്ലേ മാറല്ലേ എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. മാറരുതെന്ന് തന്നെയായിരുന്നു പിന്നീട്. എത്രത്തോളം കടല കഴിച്ചിട്ടും മറ്റേ ജിം എടുത്തിട്ടും ഒന്നും മാറാതിരുന്നതിലൊരു സന്തോഷം തോന്നി. ഒരു സത്യം ഉണ്ടായിരുന്നു. അത് അതങ്ങനെ മാറിപ്പോയിരുന്നെങ്കിൽ ആകെ ഗതികേടായിരുന്നു. അറിയാനേ പറ്റൂല. അറിയാനേ പറ്റില്ല. വരട്ടെ. ഞങ്ങള് കൊക്കിറക്കോ എന്ന് പറഞ്ഞ സിനിമ ചെയ്യുമ്പോ ഞങ്ങള് ഭയങ്കര തീവ്ര പ്രണയത്തിലാണ്. വീട്ടിൽ ഭയങ്കര ടോർച്ചറിങ്. ഞങ്ങളുടെ ക്യാരക്ടർ എന്ന സുധീഷ, സുധീഷ് പറയും എനിക്ക് ഈ നത്തോലി പോലെ ഇരിക്കുന്ന ആളിയെ പ്രണയിക്കാണ്ടല്ലോ, അളിയനാന്ന് പറഞ്ഞ് കൂടെ കൊണ്ടുനടക്കാൻ പറ്റില്ല, വീട്ടിൽ കയറ്റാൻ പറ്റില്ല, എന്തൊരു കഷ്ടം ഇത് അയ്യേ എന്നൊക്കെ പറയും. അപ്പൊ ഞാൻ കരഞ്ഞോണ്ട് അതിന് കാരണം പറയും. ഒരു പുരുഷന്റെ പൗരുഷം എന്ന് പറയുന്നത് അയാളുടെ ബാഹ്യ സൗന്ദര്യത്തിലല്ല എന്ന്. അപ്പൊ അതിനകത്ത് ഇന്ദ്രൻസേനോടുള്ള ഒരു ചോദ്യം ഇതാണ്, ഇത്തരത്തിലുള്ള ഒരു സന്നിഗ്ധാവസ്ഥ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ എപ്പോഴെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടോ? ഓ, ഭയങ്കര ചോദ്യമാണ് ചോദിച്ചത്. അതൊരുപാട് ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചില പ്രപ്പോസലൊക്കെ നടത്തിയിരുന്നു. അയ്യോ, എത്ര അടുത്ത് പോയി ചായ കുടിച്ചു. പിന്നെ പിന്നെ എന്നെ കാണുമ്പോഴത്തേക്ക് ഞാൻ ഒരു ഇത്രയൊക്കെ ഉള്ളൂ. അത് കഴിയുമ്പോ ഞാൻ പിന്നെ പിന്മാറാൻ തുടങ്ങും. അച്ഛൻ പറയും, അച്ഛന് ഏതെങ്കിലും ഒരു ബ്രോക്കർ വരും, ഒരു ദിവസം തയ്യക്കടയിൽ എന്നെ വിളിച്ചു പോവും. അപ്പൊ ഒരേ വഴിക്ക് തന്നെ കുറെ പ്രാവശ്യമായി. അപ്പോ ചെല്ലുന്നതിൽ പലരും അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, എന്നെ എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പോകുന്നു. ആരെയും കുറ്റം പറയണ്ട, ഞാൻ എന്നും എന്റെ കണ്ണാടിയിൽ ഞാൻ കാണുന്നതല്ലേ എന്നെ. അതുകൊണ്ട് ആരെയും ഞാനായിട്ട് കുറ്റം പറയത്തില്ല എന്നുള്ള മട്ടിൽ തന്നെയാ പറയുന്നത്. അപ്പൊ അമ്മയുടെ അടുത്തും പറയും, കല്യാണം അമ്മയൊക്കെ ഇഷ്ടമാണെങ്കിൽ നടത്തിയാൽ മതി, ഞാൻ എന്തിനു വരണമെന്ന് വെച്ചാൽ ഞങ്ങൾ നടത്താൻ നിന്നെ അവർക്ക് പിടിക്കണ്ടേന്ന് അമ്മ ചോദിക്കുന്നു. അതുകൊണ്ട് എന്നെ കൊണ്ട് കാണിച്ചെങ്കിലേ നടക്കത്തുള്ളൂ. അല്ല, അതുകൊണ്ട് തിരിച്ച് ഇങ്ങോട്ട് പെണ്ണിനെ കാണുന്നുണ്ടോ? അത്രയൊന്നുമില്ല. എന്നാലും 10-12 എണ്ണം കണ്ടു. അവര് പിന്നെ അതില്
തീരെ സഹിക്കാൻ വയ്യാത്ത ഒരു പെണ്ണ് പറഞ്ഞു. അപ്പൊ ഞാൻ അത് നടക്കൂന്ന വിചാരിച്ച പേടിച്ചിരിക്കുവായിരുന്നു. ദൈവമേ ഇതങ്ങനെ നടന്നാലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ നിന്ന് അറിയിപ്പ് വരുന്നു, ചെറുക്കൻ പെൻസിൽ പോലെ ഇരിക്കണമെന്ന് പെണ്ണിന്റെ കൂട്ടുകാർ പറഞ്ഞു. അങ്ങനെ രക്ഷപ്പെട്ടു. അല്ല, ഈ അറേഞ്ച്ഡ് മാരേജിന് അപ്പുറത്തുന്ന ഒരു പ്രണയ വിവാഹം ആക്കി കളയാന്നൊന്നും ഇന്ദ്രൻസ് ചിന്തിച്ചു? അയ്യോ, അത് ജമ്മത്ത് നടക്കാത്ത കാര്യമാണ്. എന്താ സാറ് കണ്ടില്ലേ പഴയ കോലമൊക്കെ? പക്ഷെ ഇന്നത്തെ കാലത്ത് ഈ പുതിയ പിള്ളേരുടെ കാലത്തൊക്കെ ഇങ്ങനെയുള്ള വേഷങ്ങളൊക്കെയാണ് ആൾക്കാർക്ക് ഇഷ്ടം. ആ ഇപ്പൊ അങ്ങനെ ഇപ്പോഴെല്ലാം ഒത്തിരി എല്ലൊക്കെ മുഴച്ചു നിൽക്കുന്നതാണ് ഫാഷൻ. പക്ഷെ അന്ന് അങ്ങനെയല്ലല്ലോ. അന്ന് നമ്മളെ സിനിമാ താരങ്ങളെ തന്നെ കണ്ടിട്ടില്ലേ, നടികളൊക്കെ എന്തൊരു ഭംഗിയാ, നടന്മാരും ഒക്കെ അങ്ങനെയല്ലേ. ഇപ്പോഴല്ലേ അങ്ങനെ. പക്ഷെ അത് ഞാൻ ഇത്ര നേരത്തെ ആയി പോയില്ലേ. അപ്പൊ കുറച്ച് നേരത്തെ ജനിച്ചതിന്റെ ഒരു ദുഃഖമാണ് നമുക്കുള്ളത്. കുറച്ച് വൈകി ജനിച്ചാൽ മതിയായിരുന്നു അല്ലേ ഇന്ദ്രൻസ്? പക്ഷെ എങ്ങനെ ഈ ശാന്ത ഇങ്ങനെ പിടിയിൽ വന്ന് വീണു? ശാന്ത അച്ഛനെ അമ്മയൊക്കെ ഭയങ്കര പേടിച്ച് ജീവിച്ചവരാ. അവര് അവരും ആറേഴ് പേരുണ്ട് ഞങ്ങളെ പോലെ തന്നെ. പക്ഷെ അച്ഛനൊക്കെ പറയുന്നതിനപ്പുറത്ത് ഇല്ല, അങ്ങനെയുള്ളവരാ. അതുകൊണ്ട് രക്ഷപ്പെട്ടു. ചായ കൊടുത്തു, കൊണ്ടോടെ വെച്ചിട്ട് പോയി. എന്റെ മുഖത്ത് നോക്കിയെങ്കിൽ അതുവഴി ഇറങ്ങി പോയതെന്ന് പിന്നീട് ശാന്ത പറഞ്ഞു. പറഞ്ഞോ ശാന്ത. എന്നോട് കൊറേ നാളായിട്ട് പറയാണ് എന്നെ സിനിമയിലെടുക്കാം സിനിമയിലെടുക്കാന്ന്. ഇത്രയും നാളെ ഞാൻ മിണ്ടാതിരുന്നതാണ്. ഇനിയിപ്പോ എല്ലാരും അറിയട്ടെ ഇനി എന്നാണ് എടുക്കുന്നതെന്ന്. ഒരു ഭാര്യയ്ക്ക് കൊടുത്ത വാക്ക് ഇത്രയും കാലമായിട്ട് പാലിക്കാൻ പറ്റില്ല എന്ന് പറയും ഇന്ദ്രൻസ്. ഇത് തന്നെ ഞാൻ വളരെ പാടുപെട്ട് ഒപ്പിച്ചതാണ് സാർ. ഇനി ഇതും കൂടെ പോയി കഴിഞ്ഞാൽ. ഓ, അപ്പൊ ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. അന്ന് ചായ കൊടുക്കാൻ വരുന്ന സമയത്ത് ഇന്ദ്രൻസ് അവർ വാക്ക് കൊടുത്തിരുന്നു, ശാന്തയെ തന്നെയാ സിനിമയിൽ എടുക്കാന്ന്. ആ വാക്കിന്റെ മുകളിലാണ് ശാന്ത ഇന്ദ്രൻസിന്റെ കല്യാണം കഴിച്ചത്. ഇപ്പം പിള്ളേരായി, പേരക്കിടാങ്ങളായി അല്ലേ. എന്നിട്ടും ആ വാക്ക് പാലിച്ചിട്ടില്ല എന്നുള്ള കാര്യം വളരെ വിഷമത്തോടുകൂടി ശാന്ത അയവർക്കാണ്. അത് അങ്ങനെ സാധിച്ചു കൊടുക്കാത്തോണ്ടാണ് ഇപ്പോഴും അങ്ങനെ നിൽക്കുന്നത്. ഇന്ദ്രൻസ് വളരെ സന്തോഷം. ഒരുപക്ഷെ ഈ സമയത്താണ് ഇന്ദ്രൻസിന്റെ ഭൂതകാലത്തേക്ക് ഒന്ന് പോകേണ്ടത്. സുരേന്ദ്രൻ, സുരൻ, പിന്നെ അസുരനായി ഇടയ്ക്ക് ഇടയ്ക്ക് അസുരനായി, പിന്നെ ഇന്ദ്രൻസ് ദേവേന്ദ്രനാക്കി ഇടയ്ക്ക് പല. സുരേന്ദ്രനാണ് ഈ ഇന്ദ്രൻസ്. എനിക്ക് ഇന്ദ്രൻസിനോടുള്ള ബഹുമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വളരെ ബുദ്ധിമുട്ടുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളെ ഭേദിച്ചിട്ടാണ് ഇന്ദ്രൻസ് ഈ രൂപത്തിലേക്ക് വന്നു. ഒരു കൂലിപ്പണിക്കാരനായ അച്ഛന്, അച്ഛൻ്റെ ഏഴ് മക്കളിലൊരാൾ. ഒരുപക്ഷെ ഇന്ദ്രൻസ് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്നത്തെ പിള്ളേർക്ക് മനസ്സിലാവില്ല. അതായത് യൂണിഫോമിൻ്റെ അഭാവത്തിൽ നാലാം ക്ലാസ്സിൽ പഠിപ്പ് മുടക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണ് ഇന്ന് സംസ്ഥാന ബഹുമതി വാങ്ങി ഇന്ന് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഞങ്ങൾക്കെല്ലാം വലിയ സന്തോഷം. അന്ന് യൂണിഫോം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ദ്രൻസ് ഇന്ദ്രൻസ് ആകില്ലായിരുന്നു. ഇന്ദ്രൻസ് ഒരു സുരേന്ദ്രനായി എവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ എന്ന് തോന്നുന്നു ഇന്ദ്രൻസ്? അങ്ങനെയായിരുന്നു. ഒരുപക്ഷെ വേറെ ഏതെങ്കിലും വഴിക്കായി പോയേനെ. എങ്കിലും ഞാൻ നാടകം നടനൊക്കെങ്കിലും ആകുമായിരുന്നു. ശരിക്കും തമാശക്ക് എനിക്ക് തോന്നുമായിരുന്നു. ഞാൻ നിങ്ങൾ ഇപ്പോഴത്തെ പലയിടത്തും പറയാൻ തമാശക്കിലും പറയും, നിങ്ങളിങ്ങനെ കോളേജ് സ്കൂൾ എന്നൊക്കെ പറഞ്ഞ് കറങ്ങിയിടന്ന് ജന്മം പാഴാക്കാതെ പോയി തയ്യൽ പഠിക്കാൻ. അത് ഒരു ഇന്ദ്രൻസ് തയ്യൽ പഠിക്കാൻ പോയത് മാമന്റെ കടയിലാണല്ലേ, അപ്പുമാമന്റെ കടയിൽ. അപ്പുമാമൻ ചില്ലറയല്ലാതെ പീഡിപ്പിച്ചിട്ടുണ്ടല്ലേ? അല്ല, അങ്ങനെയല്ല, സ്നേഹമുള്ള ഒരു ഒരു ശിക്ഷയുണ്ടല്ലോ. അന്നത്തെ കാലത്ത് ഒരിക്കലും സ്നേഹം പുറത്തേക്ക് ആരും കാണിക്കില്ല. അതന്നെ, അതന്നെ. അച്ഛനും ഒക്കെ അങ്ങനെ അങ്ങനെ ചിരിക്കുകയോ ഒന്നും ചെയ്തില്ല. അത് പണ്ടത്തെ ആൾക്കാർ അങ്ങനെ. ഒരു അച്ചടക്കത്തിന്റെ ഒരു വിഷയം വീട്ടില്, അച്ഛനൊക്കെ നമ്മളെ തല്ലിയ ഓർമ്മയേ ഇല്ല. എന്നാലും അച്ഛൻ വന്നാലും വീട്ടിൽ ഭയങ്കര സൈലന്റായിരുന്നു. ചേച്ചി, ചേച്ചി, അനിയന്മാരും എല്ലാരും പതുങ്ങി പതുങ്ങിയേ സംസാരിക്കത്തുള്ളൂ. കിടക്കാൻ ചെല്ലുന്ന നടത്തിയെന്നാൽ അവിടെ എന്തെങ്കിലും ഒരു ഒച്ചയോ ബഹളമോ ഒക്കെ ഉണ്ട്. അപ്പാണ് നമ്മളിങ്ങനെ കഥ കടച്ചു കഴിയുമ്പോഴാണ് അങ്ങോട്ട് ഇടുന്ന തലേണ്ടെടുത്തടി അല്ലെങ്കിൽ തലേണേര അളന്ന് ഒന്ന് രണ്ടു പേർക്ക് കയ്യിൽ കിട്ടത്തുള്ളൂ. അതിന്റെ പങ്ക് പറ്റാനുള്ള അങ്ങനെയൊക്കെ വഴക്ക് കൂടുന്നു. ആദ്യം തന്നെ ഒച്ച അവിടെ കേട്ടാലേ അവിടെ എന്താ എന്ന് വിളിച്ച് ചോദിക്കും എന്നുള്ളതുകൊണ്ട് കളിയും ചിരിയും ഒക്കെ ആയാലും ഒരു വീട്ടില് കാണുന്നൊരു സ്നേഹവും അച്ഛനൊക്കെ ഉണ്ട്. പക്ഷേ പിന്നീട് എപ്പോഴാണ് ഇവരുടെയൊക്കെ സ്നേഹം ഇന്ദ്രൻസ് തിരിച്ചറിഞ്ഞത്? കുറെ കഴിയുമ്പോഴറിയാം. അച്ഛന് നാട് ആവശ്യമില്ലാതെ ജോലിക്ക് പോവുക അല്ലെങ്കിൽ സ്കൂളിൽ പോവുക, സ്കൂളിൽ വന്നാൽ കളിക്കാൻ പോവാം. പക്ഷെ എന്തോ ശകാരിക്കാത്തൊരു നോട്ടത്തിൽ എന്തൊക്കെ ഉണ്ട്. ഞാൻ നാടകം റിഹേഴ്സലിന് അപ്പുറത്ത് റിഹേഴ്സൽ നടക്കുന്നു,
ഇച്ചിരി അവിടെ പോയിക്കോട്ടാ ചേട്ട പോയിക്കോട്ടാ അച്ഛാന്ന് അമ്മ പറഞ്ഞു വിടും, ചോദിച്ചിട്ട് പോകാൻ പറയും, കണ്ണു കാണിക്കും. ചെന്ന് പറയുമ്പോഴത്തേക്ക് അച്ഛൻ ഒന്നും മറുപടി ഒന്നും പറയില്ല, മുറുക്കിക്കൊണ്ടൊക്കെ ഇരിക്കും. അപ്പൊ നമ്മൾ കുറച്ചേരം നിന്ന് കറങ്ങി കറങ്ങി ഒന്ന് പുറകിലോട്ട് ഒരു സ്റ്റെപ്പ് വെച്ച് ഒരു സ്റ്റെപ്പ് വെച്ച് അങ്ങ് പോകും. അതിങ്ങനെ നിരന്തരമായിട്ട് നാടകത്തിന് പിന്നെ പോകുമ്പോഴും ഒക്കെ അച്ഛൻ അങ്ങനെ തന്നെ ഒന്നും പറയത്തൊന്നുമില്ലായിരുന്നു. ഇന്ദ്രൻസിന്റെ വളർച്ചയൊക്കെ ഈ അച്ഛൻ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നല്ലേ, സന്തോഷമായിരുന്നു. ആദ്യം സിനിമയ്ക്ക് വസ്ത്രാലങ്കാരം സുരേന്ദ്രൻ എന്നൊക്കെ തന്നെ ഒരു ഇത് വരുമ്പോഴത്തേക്കും ആർക്കും അറിയില്ല. എന്നാലും നമ്മളതൊക്കെ കളക്ട് ചെയ്ത് അടുക്കി വയ്ക്കുകയെ, എന്നിട്ട് അച്ഛൻ കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്ന് വായിച്ചിരിക്കും, ഉറക്കെ വായിക്കും. അപ്പൊ അമ്മ ചേച്ചിയൊക്കെ കാണും. അപ്പൊ അതൊക്കെ തന്നെ അച്ഛനെ വലിയ സന്തോഷിപ്പിക്കുന്നതാണ്. പിന്നീട് ഒരു ആ മാലയോഗത്തിലൊക്കെ ചെറുതായിട്ട് അഭിനയിച്ചു, അതിന്റെ ഒരു സ്റ്റില്ല് ഇന്നസെന്റ് ഏട്ടനായിട്ട് നിൽക്കുന്നതൊക്കെ ആ വെള്ളി നക്ഷത്രത്തിലൊക്കെ വരും, ചിത്രഭൂമിയിലൊക്കെ. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അച്ഛനെ കാണിക്കുകയൊക്കെ ചെയ്യും. അപ്പോഴൊന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അച്ഛനും അമ്മയും മക്കളും നമ്മളെല്ലാവരും ഇങ്ങനെ കളിച്ച് ചിരിച്ച് കുറെ നേരം നിൽക്കുമല്ലോ. എന്നിട്ട് ഓരോരുത്തരായിട്ട് വൈകി കഴിയുമ്പോൾ കിടക്കാനൊക്കെ പോകുമ്പോഴത്തേക്ക് അച്ഛൻ മാത്രം അവിടെ നിൽക്കും. അപ്പൊ അതിൽ ആദ്യം എടുത്ത ഇന്റർവ്യൂലൊക്കെ പറഞ്ഞേക്കും വളരെ അഭിമാനത്തോടെ നമ്മളത് വായിക്കുക, ഇന്ന കൊച്ചുവേലുവിന്റെ 7 മക്കളിൽ 3-ാമതാണ് സുരേന്ദ്രൻ ഇന്ദ്രൻസ് എന്നൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ വായിക്കും. വളരെ ബുദ്ധിമുട്ടുള്ള ജീവിതത്തിൽ നിന്ന് വന്നു എന്നൊക്കെ നമ്മളിത് പറയുന്നത് അച്ഛനത് നോക്കിക്കുന്നുണ്ടായിരുന്നു. അത് എല്ലാവരും പോകുമ്പോൾ അച്ഛൻ മാത്രം കുറക്കാറില്ല. അപ്പൊ കുറെ വൈകിയായിരിക്കും അച്ഛൻ കിടപ്പ്. ഒരു ദിവസം അച്ഛൻ എന്നെ വിളിച്ചിട്ട് ഞാൻ നിങ്ങളങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുത്തിയത് അന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ അച്ഛൻ അതിനെ ന്യായീകരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ അച്ഛനത് നൊന്നിട്ടുണ്ട്, ഇത്രയും കഷ്ടപ്പെട്ടാണ്. അപ്പൊ അപ്പോഴായിരിക്കും അച്ഛനും ആലോചിക്കുന്നത് ഇത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ശരിക്കും നമ്മളും ആലോചിക്കുന്നത് ഒന്നും കഷ്ടപ്പെടില്ല. ഇപ്പോഴും ആലോചിക്കുമ്പോഴത്തേക്ക് അന്ന് ആഘോഷമാണ്, ഒന്നിനും ഒരു ദാരിദ്ര്യം ഉണ്ടായിട്ട് തോന്നിയിട്ടേ ഇല്ല. നമുക്കതൊക്കെ തന്നെ മതിയായിരുന്നു, ഇന്നത്തെക്കാളും ആഘോഷമായിരുന്നു. പക്ഷെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അന്ന് ഭയങ്കര ദാരിദ്ര്യം. ഓണക്കാലത്ത് കിട്ടിയിരുന്ന ഒരു കുപ്പായമായിരിക്കാം ഇന്ന് ഇങ്ങനെ എന്താ പറയാ ഒരു ഷോറൂം നിറച്ചുള്ള കുപ്പായം കിട്ടുന്നതിനേക്കാളും ഇന്ദ്രൻസിനെ സന്തോഷിപ്പിക്കും. ആ ഭയങ്കര രസമല്ലേ, അങ്ങനെ ആയിരിക്കും. അങ്ങനെ ആയിരുന്നു അന്നൊക്കെ. ഓണം തന്നെ വന്നാലും വെറുതെ, ഒന്നും സദ്യ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് അത്തപ്പൂടലും അവിടത്തെ ഒരു പൂ മോഷ്ടിച്ചെടുക്കലും ഒക്കെ ഒരു കൗതുകമല്ലേ. അങ്ങനെ മതിലൊന്നും ഇല്ലല്ലോ, വേലി കെട്ടും ഒന്നുമില്ല, എവിടെയും കയറി ഇറങ്ങി പോവാം. അങ്ങനെയൊക്കെ തന്നെ ഉള്ള കാലമാണ്. അതിന്റെ സുഖമൊന്നും ഇപ്പൊ എന്ത് കിട്ടിയാലും ഇല്ല, അതുകൊണ്ട് അത് ദാരിദ്ര്യമേ അല്ല. 4-ാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി തയ്യൽക്കാരനായി, തയ്യൽക്കാരൻ എന്ന് പറയാൻ പറ്റില്ല, ആദ്യം തയ്യൽ പഠിക്കാനാ പോയത്. ഒരുപാട് പേരുടെ ചവിട്ടും കുത്തും ഒക്കെ മേടിച്ച ശേഷമാണ്. കുറെ കാലം അളവിൽ ചെറുതായതുകൊണ്ട് ഒരു 6 മാസം കൊണ്ട് ബട്ടൺ ഹോളൊക്കെ വരിഞ്ഞാൽ പിന്നെ മെഷീനിലേക്ക് തയ്ക്കാൻ കൊടുക്കും. ഞാൻ 3.5 വർഷം അങ്ങനെ ഇരുന്നു. ഞാൻ കാല് നീളം വെക്കണ്ടേ മെഷീനിൽ കേറാറുള്ള. പത്മരാജൻ എന്നുള്ള മഹാനായിട്ടുള്ളൊരു സംവിധായകൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഇന്ദ്രൻസ് എന്നുള്ള ഒരു കോസ്റ്റ്യൂമർ ഉണ്ടാകില്ലായിരുന്നു. അതിനു മുൻപ് ചെയ്തു എങ്കിലും പിറവിയൊക്കെ ചെയ്തു, ഇൻഡിപെൻഡന്റ് ആയിട്ട് പിറവി, പ്രിൻസിപ്പൽ ഒളിവിൽ, അങ്ങനെ പടങ്ങൾ ചെയ്തു. പക്ഷെ നമുക്ക് മദ്രാസിലോട്ടാണ് ഇതിന്റെയൊക്കെ ഒരു ഇതിന്റെ ഒരു വ്യാപിച്ച് കിടക്കുന്നത്. തിരുവനന്തപുരത്ത് മാത്രം നിന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്, നമുക്ക് കട മര്യാദയ്ക്ക് ഒരു കട നടത്താൻ പറ്റൂല. രണ്ട് കട അങ്ങനെ പൊളിച്ചു. അപ്പൊ ഇനി അടങ്ങി ഒതുങ്ങി ഇരിക്കാന്ന് വിചാരിച്ചിട്ട് ഒരു കട തുടങ്ങിയതാണ് ഇന്ദ്രൻസ്. അപ്പൊ ഇനി സിനിമ ഉപേക്ഷിച്ചതാ. പിന്നീടാണ് സുരേഷ് ഉണ്ടെത്താൻ ചേട്ടൻ പത്മനാഭ സ്ഥാനത്ത് കൊണ്ടുപോകണം. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ മതിയാക്കി പോയി. സാറിന്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് പത്മരാജന്റെ കോസ്റ്റ്യൂം ഇടന്ന് പറയുന്നൊരു ഒരു വില എല്ലായിടത്തു നിന്നും കിട്ടി. പിന്നെ വലിയ വലിയ സിനിമകൾ കിട്ടി, അതൊക്കെ കോസ്റ്റ്യൂം ചെയ്യാൻ പറ്റി. പിന്നെ ഇന്ദ്രൻസിന്റെ ആ തൈലിലുള്ള നൊസ്റ്റാൾജി ഉള്ള ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു ഒരാളെ കൊണ്ട് എന്റെ ഒരു പഴയ ഓർമ്മയിലേക്ക് ഞാൻ പോവാണ്. സ്ഫടികം സിനിമയില് ഇന്ദ്രൻസ് എന്റെ അടുത്ത് വരുന്നു. അപ്പൊ ഞാൻ മോഹൻലാലിന്റെ ആടുതോമ്മയുടെ കഥാപാത്രത്തെ അങ്ങോട്ട് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ നമുക്കിത് പൊളിച്ചടുക്കണം സാർ, ഇതൊന്ന് പൊളിച്ചടുക്കണം, നമുക്ക് കാച്ചിക്കളയാം സാർ. അപ്പൊ ഈ പൊളിച്ചടുക്കണം കാച്ചിക്കളയാം എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രൻസിന്റെ ഈ കഴുത്തിനൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഈ ആ പ്രത്യേകത ഈ രണ്ട് ഡയലോഗുകൾ പറയുമ്പോഴൊക്കെ എപ്പോഴും ഈ കഴുത്തിന്റെ ആ ഒരു മൂവ്മെന്റ് ഞാൻ ശ്രദ്ധിച്ചു. അപ്പൊ ഞാൻ അന്തരീക്ഷനോട് ചോദിച്ചു, നമ്മുടെ സിനിമയിൽ ഒരു ചെറിയ വേഷമുണ്ട്, ഇന്ദ്രൻസ് ചെയ്യുന്നു എന്ന് ചോദിച്ചു. സാറെ നമുക്ക് പൊളിച്ചടിക്കുകളെ സാറേ. ഒരുപക്ഷെ ആ അന്ന് കാണിച്ച ധൈര്യവും ആർജവും ഒക്കെ തന്നെയാണ് പൂക്കോയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അടുത്ത ആളായി ആ സിനിമയിൽ അഭിനയിച്ചത്. ഇന്ദ്രൻസിനെ ഞാനൊന്ന് ഞെട്ടിക്കാൻ പോവാണ്.
ഒരു ഞെട്ടലിന് തയ്യാറാണോ? ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇട്ടിരിക്കുന്ന ഷർട്ട് ഇന്ദ്രൻസ് അന്ന് ഏതാണ്ട് 23-24 വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തയ്ച്ചു തന്നാണ്. ഒരു പ്രത്യേക രീതിയിലുള്ള ഈ സിപ്പ് ഞാൻ കാണിച്ചിട്ട് ആ മോഡലും കാണിച്ച് എനിക്കിത് തയ്ച്ചു തരൂ. അപ്പോഴും എന്നോട് പറഞ്ഞു പൊളിച്ചെടുക്കാം സാർ. അതാണ് ഈ ഷർട്ട്. ഇന്ദ്രൻസ്, ഞാനിതൊരു സ്മാരകമായി സൂക്ഷിക്കും. എന്ന് മാത്രമല്ല, മേലിൽ ഇത് ആദ്യം പഠിച്ച ഒരു കുലത്തൊഴിലാണ്. ഈ തൊഴിലില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇന്ദ്രൻസ് എൻ്റെ അടുത്ത് വരുമായിരുന്നില്ല. അതുകൊണ്ട് ഒരിക്കലെങ്കിലും, വർഷത്തിൽ ഒരിക്കലെങ്കിലും ആർക്കെങ്കിലും ഒക്കെ വേണ്ടി ഒരു ഷർട്ടെങ്കിലും തയ്ച്ചു കൊടുക്കുക. ഇന്ദ്രൻസ്, എന്തൊരു അത്ഭുതമാണത്! ഞാൻ തയ്ക്കുന്നുണ്ട് ഇപ്പോഴും. കണ്ണതറിഞ്ഞു അല്ലേ? ഞാൻ ഇപ്പോഴും തയ്ക്കുന്നുണ്ട്. പക്ഷെ 25 വർഷം മുമ്പ് ഇന്ദ്രൻസ് തയ്ച്ച ഷർട്ട് വിട്ടിട്ടാണ് സാറ് വന്ന ഇന്ദ്രൻസിന് വേണ്ടി അദ്ദേഹം വന്നത്. സാറ് ഒരു ക്യാരക്ടർ തന്നിട്ട് ആദ്യ ദിവസം എന്നെ റൂമിൽ വിളിച്ചു, വൈകിട്ട് റൂമിലോട്ട് വരണേന്ന് പറഞ്ഞു. ചെന്നപ്പോൾ എനിക്ക് അന്ന് 101 രൂപ തന്നു സാറ്. ആ 101 രൂപയെക്കാളും എത്രയോ 10 മടങ്ങ് മഹത്വമുള്ള ഒരു ബൈറ്റാണ് ഇപ്പോൾ തന്നിരിക്കുന്നത്. അന്ന് ഇന്ദ്രൻസ് നൽകിയ അടിച്ചു നൽകിയ ഷർട്ട്. പക്ഷെ ഇന്ദ്രൻസ് എന്തുകൊണ്ട് ആ ഷർട്ട് കണ്ടിട്ട് മനസ്സിലായില്ല ആ സിപ്പൊക്കെ വെച്ചിട്ടുള്ളത്? ഇപ്പോഴിത് ഒരുപാട് ഇറങ്ങുന്നുണ്ട് സാർ. അന്ന് വളരെ റെയറാ അത്. സാറെങ്ങനെയോ കണ്ടിട്ട് പറഞ്ഞു തന്നെ തയ്ച്ചു കൊടുത്തതല്ലേ. ഇപ്പൊ പിന്നെ സിബും ഇങ്ങനത്തെ തയ്ക്കുന്നുണ്ടോ ഈ തിരക്കിനിടയിൽ? ആ തയ്ക്കുന്നുണ്ട്. മിക്കവാറും വീട്ടിലിരുന്ന് എനിക്ക് ഉള്ളതോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉള്ളത് തയ്ച്ച് അതങ്ങനെ ഇട്ട് കൊടുക്കുന്ന കാണുമ്പോൾ ഒരു രസമാണ്. അത് കണ്ടു ഇപ്പോഴും കണ്ടിട്ടുണ്ട്. കയ്യിലെ കണ്ടില്ലേ ആ അടയാളം? ഇപ്പോഴും മാറിയിട്ടില്ല. ഞാൻ വെട്ടുന്നുണ്ട്, കട്ട് ചെയ്യുന്നുണ്ട് കടയിൽ അനിയന്മാർക്ക് അത്യാവശ്യത്തിന്. പിന്നെ ഒരു എനിക്ക് നേരം പോക്ക് തോന്നുമ്പോൾ മെഷീനൊക്കെ ഒന്ന് തുടച്ചിട്ട് എന്തെങ്കിലും തയ്ക്കും. ഇന്ദ്രൻസിന്റെ പല എന്താ പറയുക, കോസ്റ്റ്യൂമുകളും സിനിമാ ചരിത്രത്തിന്റെ സ്ഥാനം പിടിച്ചു. ഞാൻ വേണേ ഒന്ന് കാണിച്ചുതരാം. ചാക്കോ സാറിന്റെ എല്ലാ ജുബുകളും ഇന്ദ്രൻസ് തയ്ച്ചു കൊടുത്തു. പക്ഷെ അന്ന് കൊറേ ഭദ്രൻ സാറിന്റെ അടുത്ത് കൊറേ ഭദ്രന്റെ അടുത്ത് കൊറേ തെറി മേടിച്ചിട്ടുണ്ടല്ലേ ഈ കോസ്റ്റ്യൂം? സാറിന് അങ്ങനെ ഇങ്ങനെ ഒന്നും ഇഷ്ടപ്പെടുകയൊന്നുമില്ല. ആ അത് പ്രത്യേകിച്ച് മെറ്റീരിയല് അങ്ങനെയല്ല, ഇതെല്ലാം ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെയും കൊറേ കൊറേ തയ്ക്കും, തയ്ച്ചുകൊണ്ട്. പിന്നെ ഷൂസ് ചാക്കോ മാഷ് ദൂരെ നിന്ന് നടന്നു വരുമ്പം കുട്ടികൾ ഇങ്ങനെ ഒച്ച കേട്ട് കിടുങ്ങുന്നുണ്ടേ. പക്ഷെ അത് അതിന് വേണ്ടിയുള്ള ഷൂസൊക്കെ ഞാൻ ഉണ്ടാക്കി അതിനകത്ത് ലാഡമൊക്കെ വെക്കണം. അതിനകത്ത് ചില സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുമ്പോഴേ ഈ ഒച്ച കേൾക്കും. പക്ഷെ അതിട്ട് നടന്നു വരാൻ തിലക് സാറിന് അങ്ങനെ ചതുകൊക്കെ ചെയ്യും. തിലക് സാറ് വഴക്ക് പറയും. എന്നാല് ഭദ്ര സാറിന് അതൊക്കെ അങ്ങനെ തന്നെ വേണം. അങ്ങനെ രണ്ട് സിംഹങ്ങളുടെ നടുവിലായി അങ്ങനെ കുറച്ചും കൂടെ വലിഞ്ഞു. അങ്ങനെയൊക്കെ സാറിനൊരു വാശി ഉണ്ടായിരുന്നു. ആ വാശിയൊക്കെ തന്നെയാണ് അതില് നമ്മൾ പിന്നീട് അവിടുത്തെ കുറെ തൊഴിലാളികളുടെ ഒരു യൂണിഫോം പോലെ ഒരു പ്രത്യേക നിറം അണ്ടർവെയർ കുറച്ച് നീളം കൂട്ടി അങ്ങനെ ഒരു ഒരു യൂണിഫോം പോലെ തൊഴിലാളികളൊക്കെ മാർക്കറ്റിൽ കാണിച്ചതിനൊക്കെ മറ്റു സിനിമകളിൽ ചെയ്യാത്ത സംഭവം അതൊക്കെ സാറിന്റെ തന്നെ ഐഡിയ പ്രകാരം, ഭാവന പ്രകാരമാണ്. എന്തായാലും കോസ്റ്റ്യൂം ഡിസൈനറായിട്ട് സിനിമയിൽ വന്ന് പയ്യെ പയ്യെ അഭിനയ രംഗത്തേക്ക് ഇങ്ങനെ പ്രവേശിച്ച് ശ്രദ്ധേയമായിട്ടുള്ള പല വേഷങ്ങളും ഇന്ദ്രൻസ് കൈകാര്യം ചെയ്തു. അതിലൊരു ശ്രദ്ധേയമായ വേഷമായിരുന്നു സീഡി ഉണ്ണികൃഷൻ. അങ്ങനെ ഒരുപാട് പടങ്ങളിൽ, എനിക്ക് തോന്നുന്നു രാജസേനന്റെ ഒരുപാട് പടങ്ങളിൽ ഇന്ദ്രൻസ് വേഷമിട്ടു. രാജസേന നമുക്ക് കൊണ്ടുവരണ്ടേ? പിന്നെ വരട്ടെ. ഇന്ദ്രന്റെ ഒരു ടാലന്റിന് ഒരു സ്റ്റേറ്റ് അവാർഡ് മാത്രം പോരാ, തീർച്ചയായിട്ടും ഇന്ദ്രന് ഒരു നാഷണൽ അവാർഡ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം വളരെ എന്താ പറയുക, അത്ഭുതകരമായിട്ടാണ് ഇന്ദ്രൻ ഒരു കോമഡി ട്രാക്കിൽ നിന്ന് മാറി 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 സമാന്തര സിനിമകളിലേക്ക് വന്നതും. പിന്നെ ഇന്ദ്രൻ മറ്റുള്ളവരോട് കാണിക്കുന്ന സ്നേഹം ബഹുമാനം അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ കഴിഞ്ഞ 3-4 ദിവസം മുമ്പ് ഫോൺ ചെയ്തിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്ന് എനിക്കൊരു ദക്ഷിണ നൽകി എന്നെ ഞെട്ടിച്ചു. ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് സത്യം പറഞ്ഞാൽ ഞാൻ നമിക്കുകയാണ് ഇന്ദ്രന് എല്ലാവിധ ആശംസകളും. ഇന്ദ്രൻ മേലോട്ട് മേലോട്ട് വളർന്നു തന്നെ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നന്ദി. ഒരുപാട് സിനിമകൾ രാജസേന നൽകിയിട്ടുണ്ട്, ഓർമ്മയുണ്ടോ രാജസേനന്റെ സിനിമകളിലൊക്കെ പ്രധാനപ്പെട്ട വേഷങ്ങളൊക്കെ മനസ്സിലുണ്ടോ? സേഡി, എന്റെ കത്രിയയ്ക്ക് റെസ്റ്റ് തന്നത് സാറ് തന്നെയാണ്. സേഡി ഉണ്ണികൃഷ്ണ ശേഷം പിന്നെ കോസ്റ്റ്യൂം ചെയ്യേണ്ടി വന്നിട്ടില്ല. അതിനു മുൻപ് പല പല പടങ്ങളും അഭിനയിക്കും,
കോസ്റ്റ്യൂം പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്റെ അളിയൻ കൂടെ ഉണ്ട്, ജയൻ കൂടെ ഉള്ളതുകൊണ്ട് ജയൻ കൂടെ നോക്കിക്കോളും. പക്ഷെ സി ഡി ഉണ്ടെങ്കിൽ ശേഷം പിന്നെ തിരുതരാവ പടങ്ങളായിരുന്നു. ഈ കോമ്പിനേഷൻ ഒന്നും മറക്കാൻ പറ്റില്ല ഇന്ദ്രൻസെ. ജഗതിച്ചേട്ടനാ വൈകിട്ട് ജഗതിച്ചേട്ടനെ കൂടെ ആര് കൂടിയാലും നന്നായി പോവും സീനില്. അങ്ങനെ ജഗതിച്ചേട്ടന്റെ താളം വരട്ടെ. ജഗതിച്ചേട്ടനുമായിട്ടുള്ള നമ്മുടെ ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ട്. ഗുരു ശിഷ്യൻ എന്നാണ് എന്നെയും ഇന്ദ്രൻസിനെയും വിളിച്ചുകൊണ്ടിരുന്നത്. ആ നല്ല ഓർമ്മകൾ പ്രേക്ഷകരുമായിട്ട് ഒന്ന് പങ്കുവയ്ക്കാമോ? ജഗതിച്ചേട്ടന്റെ കൂടെ ഉള്ള നിങ്ങളുടെ അഭിനയങ്ങൾ ഇത് ജഗതീഷിനൊന്നും മറക്കാൻ പറ്റുന്നില്ല. എത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടാവും നിങ്ങൾ? കുറേ സിനിമ കുറേയുണ്ട്, കുറേയുണ്ട്. എല്ലാം കൂടി ഇന്ദ്രൻസ് ഒരു 500 സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊരു 10-40 സിനിമയെങ്കിലും വേണമെങ്കിൽ അല്ലേ? അപ്പൊ ഞാൻ ജഗതിച്ചേട്ടൻ, ഞാൻ എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങൾ ജഗതീഷ് സാറിന്റെ ചോദിക്കും. സാർ അതിനൊക്കെ എനിക്ക് നല്ല ഉപദേശം തരും. അങ്ങനെ കാര്യങ്ങളൊക്കെ ജഗദീഷ് അല്ലേ? ജഗദീഷ് സാർ ഉള്ളി എംകോം ഫസ്റ്റ് ക്ലാസ്. പല കാര്യങ്ങളും, വീട്ടു കാര്യങ്ങളും ആയാലും അങ്ങനെ ചോദിക്കും. അപ്പൊ ദൂരെ ജഗതിച്ചേട്ടൻ ചെന്ന് ചുമ്മാ ഒറ്റയ്ക്കേ ഇരിക്കത്തുള്ളൂ. ഇരുന്ന് ചോദിച്ചോളൂ, ചോദിച്ചോളൂ, നല്ല നല്ല ആളിൻ്റെ അടുത്താണ് നീ ചെന്ന് ചേർന്നിരിക്കുന്നത് എന്നൊക്കെ പറയും. ആശ ഗുരുവിൻ്റെ അടുത്ത് ചോദിക്കണമെന്ന് ഒരുപാട് കളിയാക്കുക. ആരും ജഗതിച്ചേട്ടൻ ജഗതി പറയോ നല്ല ആളെടുത്താണ് നീ ചേർന്നിരിക്കുന്നത്? നീ അതൊക്കെ കേട്ടോ, പക്ഷേ ബുദ്ധി നല്ല അഭിനയത്തിനെ കുറിച്ച് മാത്രം നീ അവൻ്റെ അടുത്ത് ചോദിക്കരുത്. അത് നീ ഇങ്ങോട്ട് വരും, ബാക്കിയെല്ലാം പോയി ചോദിച്ചോ. കിട്ടിയില്ലേ എന്തൊക്കെയാണ് ജഗതി പറഞ്ഞു കൊടുത്തത്? അതായത് അഭിനയം ഒഴിച്ച് ബാക്കി എല്ലാം അവിടെ ചോദിച്ചോളൂ, അഭിനയം ഇവിടെ ചോദിച്ചാ. ഇതാണ് ജഗദീഷ് ഇപ്പൊ കറക്റ്റ് നല്ലൊരു ആയുധം ഇന്ദ്രൻസിന്റെ കയ്യിൽ വെച്ച് കൊടുത്ത് മേടിച്ചതാണ്. സാറിന് അറിയാം, ജഗദീഷ് സാറിന്റെ മുമ്പ് വെച്ച് പറയും. പല സ്ഥലങ്ങളിലും ഒരുപക്ഷെ നിങ്ങളുടെ ഈ പറഞ്ഞ ഒരുമിച്ചുള്ള കോമ്പിനേഷൻ സീൻ വരുമ്പോൾ വേണമെങ്കിൽ ഒരു ഡോട്ട് സെറ്റ് വെച്ചേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇമ്പ്രൂവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലേ പെട്ടെന്ന് ദേഷ്യം വരും ആൾക്ക്. സൗകര്യത്തിന് നമ്മൾ മറുപടി കൊടുത്തില്ലെങ്കിൽ ആ താളം തെറ്റിച്ചാൽ ഇത് തന്നെ എന്നെ വഴക്കു പറഞ്ഞു. അതാണ് നമ്മൾ ഇത്തരം ടൈം. ഇതൊക്കെ തുടക്കത്തിൽ എനിക്ക് പിഴവ് പറ്റിയതാ, അതൊക്കെ ശകാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞുതന്നിട്ടുണ്ട്. ഇതൊക്കെ ജഗദീഷ് പറഞ്ഞിട്ടാണ് ഇങ്ങനെ സ്ലോ ആക്കി പറഞ്ഞത്. അതൊക്കെ പിന്നെയാണ്.